കോഴിക്കോട് കോതി ബീച്ചിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ച് കോർപ്പറേഷൻ. അനധികൃതമായി പ്രവർത്തിച്ച 20ഓളം കടകളാണ് കോർപ്പറേഷൻ ഒഴിപ്പിച്ചത്. എന്നാൽ കോർപ്പറേഷൻ അനുമതിയോടുകൂടിയാണ് കച്ചവടം നടത്തിയതെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. വണ്ടിയിലിട്ടുകൊണ്ട് ആ വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് എല്ലാം നഷ്ടപ്പെട്ടതുപോലെ വാങ്ങിത്തരും. മക്കൾ അന്നം മുട്ടല്ല, അത് പാവപ്പെട്ടതിനോണ്ടല്ല ഇവിടെ ഇതാക്കുന്നത്. അല്ലാതെ പൈസക്കാരാകുമ്പോൾ ഇവിടെ തെരുവച്ചോട്ടത്തിന് വരോ? വീട്ട് പൂട്ടിയിട്ട് വന്നതല്ല സാറ്, മക്കളെയും കൊണ്ടിട്ടല്ല സാർ ഇവിടെ കച്ചവടം ചെയ്യുന്നത്. പിന്നെ ഞാൻ എവിടെ കൊണ്ടുപോയിട്ടാണ് മക്കളെ സാറ്? കോഴിക്കോട് ബീച്ചിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് കണ്ണംപറമ്പ് ഭാഗത്തെ കച്ചവടക്കാരെ കോർപ്പറേഷൻ ഒഴിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ എതിർപ്പുകൾ ഉയർന്നെങ്കിലും കോർപ്പറേഷൻ നിലപാട് കടുപ്പിച്ചതോടെ കച്ചവടക്കാർ സ്വമേധയാ ഒഴിയുകയായിരുന്നു. ഈ പ്രദേശത്ത് ഉള്ള മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും ഒഴിവാക്കേണ്ടതിനാൽ എല്ലാവരും സ്വമേധയാ തന്നെ മുഴുവൻ കച്ചവട കുത്തുവണ്ടികളും മുഴുവൻ എടുത്തു മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അല്ലാത്ത പക്ഷം കോർപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റിലായി തന്നെ കുത്തുവണ്ടികൾ എടുത്തു മാറ്റുന്നതാണ് അറിയിക്കുന്നു. അനധികൃതമായാണ് ബീച്ചിന് സമീപം കടകൾ പ്രവർത്തിക്കുന്നതെന്ന് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പറഞ്ഞു. ഇത് കോർപ്പറേഷൻ്റെ സ്ഥലമാണ്, കോർപ്പറേഷൻ അക്വയർ ചെയ്ത സ്ഥലമാണ്. അതിനകത്ത് കയ്യേറി കച്ചവടങ്ങൾ നടത്തണം. ഒരു തരത്തിലുള്ള ആധികാരികത ഇല്ലാത്ത കച്ചവടങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അവിടെ നിന്ന് മാറാൻ മുന്നറിയിപ്പ് പലതവണ കൊടുത്തതാണ്, അവർ മാറിയിട്ടില്ലായിരുന്നു. എന്നാൽ കോർപ്പറേഷനിൽ നിന്ന് അനുമതി ലഭിച്ചിട്ടുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. കഴിഞ്ഞ 1 വർഷക്കാലമായി ഇവിടെ കച്ചവടം നടത്തി വരികയാണെന്നും ഒഴിഞ്ഞു പോകാൻ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയില്ലെന്നും കച്ചവടക്കാർ ആരോപിച്ചു. ഇവര് നോട്ടീസ് തന്നിട്ടില്ല. ഒരു പ്രാവശ്യം പോലീസുകാർ വന്ന് പറഞ്ഞിരുന്നു അതിങ്ങനെ വരുന്നുണ്ട്, ഇന്റർലോക്കിൻ്റെ ആണെന്ന് പറഞ്ഞിരുന്നു. അത് എടുത്ത് മാറ്റുമെന്ന് പറയുമ്പോൾ അതൊന്ന് എടുത്ത് മാറ്റുമ്പോൾ കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? ഇന്റർലോക്ക് വിരിക്കുമ്പോൾ അവിടെ എല്ലാം അങ്ങനെ ചെയ്തത്, മെയിൻ ബീച്ചിലല്ലോ. കച്ചവടക്കാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ശക്തമായ പോലീസ് സന്നാഹത്തോടെയാണ് ഒഴിപ്പിക്കൽ നടന്നത്. കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.